മനമലർ കൊയ്തു മഹേശ പൂജ ചെയ്യും. മനുജനു മറ്റൊരു വേല ചെയ്തിടേണ്ട. വനമലർ കൊയ്തും അതല്ലയായിൽ മായ മനുവൊരു വിട്ടുമിരിക്കിൽ മായമാറും. ഹരി ഓം, എല്ലാവർക്കും നമസ്കാരം. ആർഷജ്യോതി സനാതന ധർമ്മപ്രചാര സഭ ഭക്തചിന്തകളും അറിവുകളും എന്ന നമ്മുടെ ഫേസ്ബുക്ക് വാട്സപ്പ് സജ്ജന സത്സംഗ കൂട്ടായ്മയിലെ എല്ലാ സജ്ജനങ്ങൾക്കും ആചാര്യൻ്റെ ആത്മദേശ ശതകം ജ്ഞാനയജ്ഞ പ്രഭാഷണ പരമ്പരയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ 30-ാമത്തെ ദിവസമാണ് ഇന്ന്. 29-ാമത്തെ ശ്ലോകമാണ് നമ്മുടെ മനനം ചെയ്യാനായിട്ട് പോകുന്നത്. ശ്ലോകം പാരായണം ചെയ്തത് തൊട്ടുമുമ്പായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കതിൻ്റെ വ്യാഖ്യാനം കേൾക്കാം. മനമലർ കൊയ്ത് മഹേശ പൂജ ചെയ്യും. മനുജന് മറ്റൊരു വേല ചെയ്തിടേണ്ട. വനമലർ കൊയ്തും അതല്ലായെങ്കിൽ മായാമന് ഉരുവിട്ടും ഇരിക്കിൽ മായ മാറും. എന്താണ് ഗുരു ഈ ഒരു പദ്യത്തിൽ പറയുന്നത് എങ്കിൽ, നമ്മളൊക്കെ മായയുടെ പിടിയിലാണുള്ളത് അല്ലേ? മായയുടെ പ്രാരാബ്ധങ്ങളുടെ നടുവിലാണ് നമ്മളൊക്കെ ഉള്ളത്. അപ്പോൾ ഇതിൽ നിന്നും മുക്തി നേടാൻ ഒരു 3 മാർഗങ്ങൾ ഗുരു ഇവിടെ തരികയാണ്, ഒരു 3 ഉപദേശം ഇവിടെ തരികയാണെന്ന് പറയുക. പറയുന്നു, മനമലർ കൊയ്ത്, അതായത് മനുഷ്യരെല്ലാവരും ബോധവികാസത്തിൻ്റെ കാര്യത്തിൽ എല്ലാവരും ഒരേ തരത്തിലുള്ളവരല്ല അല്ലേ? നമ്മുടെയൊക്കെ അറിവുകൾ പലരുടെയും പല അറിവുകളാണ് അല്ലേ? ചിലര് ആത്മതത്വത്തെ വളരെ പെട്ടെന്ന് ഗ്രഹിക്കുന്നു, പെട്ടെന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിലാവും. ചിലർക്ക് അത്ര പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയില്ലേ? ഓരോരുത്തരുടെ ഉള്ളിലും ഇരിക്കുന്ന വാസനയാണ് അവൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളെയൊക്കെ നിർണ്ണയിക്കുന്നത് അല്ലേ? അപ്പോൾ ചിലർക്ക് ആധ്യാത്മികതയിൽ കൂടുതൽ അടുക്കണം തോന്നും, കുറച്ച് ഗീതയും ഉപനിഷത്തൊക്കെ പെട്ടെന്ന് കുറേ കേട്ട് കുറേ മനസ്സിലാക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവും. കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ചിലർക്ക് ഇപ്പോൾ വേണ്ട, അത്ര പ്രായമൊന്നും ആയിട്ടില്ല, കുറച്ചുകൂടി പ്രായമായിട്ടൊക്കെ മതി എന്ന് ചിലർക്ക് തോന്നും. ചിലർക്ക് ഗീത കേൾക്കുന്ന സമയത്ത് ആദ്യം കുറച്ച് കേൾക്കും, അയ്യേ ഇതൊന്നും നമുക്ക് മനസ്സിലാവുന്നതല്ല, ഇതൊന്നും നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറും. അപ്പോൾ ഇതൊക്കെ ഉണ്ടാകുന്നത് ഓരോരുത്തരുടെ ഉള്ളിലും ഇരിക്കുന്ന വാസനയുടെ അടിസ്ഥാനത്തിലാണെന്ന് പറയുക. ഇഷ്ടാനിഷ്ടങ്ങൾ നിർണ്ണയിക്കുന്നതൊക്കെ ഈ വാസനയാണ്. അപ്പോൾ ഈ വിഷയവാസന, ബാഹ്യവിഷയങ്ങളിലുള്ള നമ്മുടെ വാസന, ആ വാസനയുടെ ശക്തിയെ ക്ഷയിപ്പിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഒരു മുന്നേറ്റം ഉണ്ടാവുള്ളൂ. അപ്പോൾ വിഷയവാസനയുടെ ശക്തിയെ ക്ഷയിപ്പിക്കേണ്ടത് ആത്മതത്വഗ്രഹണത്തിന്, ആത്മതത്വം മനസ്സിലാവാനായിട്ട് അത്യന്താപേക്ഷിതമാണ്. വിഷയവാസന നശിപ്പിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ അതിൻ്റെ ശക്തിയെ ക്ഷയിപ്പിച്ചാൽ മാത്രമേ ആത്മതത്വം നമുക്ക് ഗ്രഹിക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്തടത്തോളം, ഒരു കാരണവശാലും വിഷയവാസന നിങ്ങളിൽ ഉള്ളിടത്തോളം കാലം ഈ ആത്മതത്വം നിങ്ങൾക്ക് ഗ്രഹിക്കാനായിട്ട് സാധിക്കുകയില്ല. നിങ്ങൾ ഇവിടെ വെച്ച് ഇപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്തോളൂ, ഇതിന് തുടർന്ന് കേട്ടിട്ട് കാര്യമില്ലെന്ന് പറയുക. വിഷയവാസനയുടെ ശക്തിയെ നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ഷയിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ മാത്രമേ ഈ ഒരു പ്രഭാഷണം നിങ്ങൾക്ക് കേട്ടത് കൊണ്ട് വലിയ ഗുണമുള്ളൂ. അപ്പോൾ അതിനായിട്ട് 3 ഉപായങ്ങൾ ഗുരു ഇവിടെ പറഞ്ഞു തരികയാണ്. ഈ 3 ഉപായങ്ങൾ നമ്മളെ ആധ്യാത്മിക മാർഗത്തിൽ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. ഓരോരുത്തർക്കും ഇണങ്ങുന്നത് മാത്രം സ്വീകരിക്കാം. പക്ഷേ ഏത് സാധന ചെയ്യുമ്പോഴും ലക്ഷ്യം എന്നുള്ളത് ആത്മ സാക്ഷാത്കാരം ആയിരിക്കണം എന്നുള്ള കാര്യം മറക്കാനായിട്ട് പാടില്ല. ആധ്യാത്മിക സാധനങ്ങളെ 3 ആയിട്ട് ഇവിടെ തരംതിരിച്ചിരിക്കുന്നു. 1,
കായികം, രണ്ട് വാചികം, മൂന്ന് മാനസികം. എന്താണ് കായികം, വാചികം, മാനസികം എന്നുള്ളത് ഇവിടെ പറയാം. ഇങ്ങനെ ആധ്യാത്മിക സാധനയെ ഇവിടെ മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുകയാണ്. ഇതിൽ കായിക സാധന എന്നുള്ളത് സ്ഥൂല ബുദ്ധികൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്. വാചിക സാധന എന്നുള്ളത് കുറച്ചുകൂടി മധ്യമ ബുദ്ധികൾക്കുള്ളതാണ്. മാനസിക സാധന എന്നുള്ളത് ഉത്തമ ബുദ്ധികൾക്കുള്ളതാണ്. അങ്ങനെ മൂന്ന് തരത്തിലുണ്ട്. ഇതിൽ ഏറ്റവും ശ്രേഷ്ഠം മാനസികം, പിന്നെ കുറച്ച് താഴ്ത്തത് വാചികം, പിന്നെ താഴ്ന്നത് കായികം. രണ്ടും ആധ്യാത്മിക സാധനങ്ങളാണ്. പക്ഷേ നമ്മുടെ ബുദ്ധികളെ മൂന്നായിട്ട് ഇവിടെ തരംതിരിച്ചിരിക്കുന്നു പറയാം. ഒന്ന് ഉത്തമ ബുദ്ധി, രണ്ട് മധ്യമ ബുദ്ധി, മൂന്ന് സ്ഥൂല ബുദ്ധി. ഇപ്പം നമ്മളിലുള്ള ആളുകളിലൊക്കെ ബഹുഭൂരിഭാഗം ആളുകളും ഈ സ്ഥൂല ബുദ്ധിയും മധ്യബുദ്ധികളായിരിക്കും. സ്ഥൂല ബുദ്ധി ആയിരിക്കും കൂടുതൽ. അപ്പോൾ പൂക്കൾ വിരിയുന്നത് പോലെയാണ് മനസ്സിൽ സങ്കല്പങ്ങൾ ഇങ്ങനെ പൊട്ടി മുളയ്ക്കുന്നത്. നിമിഷം പ്രതി അല്ലേ, നിങ്ങളുടെ മനസ്സിനെ ശരിക്കും വീക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു പൂ വിരിയുന്നത് പോലെയാണ് മനസ്സിൽ ഓരോരോ സങ്കല്പങ്ങൾ ഇങ്ങനെ അങ്കുരിക്കുന്നത്. എല്ലാ അനുഭവങ്ങളും ആദ്യം സങ്കല്പ തലത്തിലാണ് ആദ്യം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുക. ആദ്യം മനസ്സിലാണ് ഉണ്ടാകുന്നത്. ആ മനസ്സിലുണ്ടാകുന്നതാണ് കർമ്മത്തിലൂടെ പുറത്തുണ്ടാവുക. അപ്പോൾ ആദ്യം മനസ്സിലാണ് എല്ലാ അനുഭവങ്ങളും ഉണ്ടാകുന്നതെന്ന് പറയുക. അപ്പോൾ ഈ സങ്കല്പങ്ങളെ പൂജാപുഷ്പങ്ങളായിട്ട് കരുതിയിട്ട് അന്തരാത്മാവെന്ന മഹേശന് അർച്ചന ചെയ്യുക. മനസ്സിലുണ്ടാകുന്ന ആഗ്രഹങ്ങൾ എന്തായാലും അതിനെ മഹേശന് അർച്ചന ചെയ്യുന്നത്. ഇവിടെ മഹേശൻ എന്ന് പറയുന്നത് പരമാത്മാവിനെ തന്നെയാണ്. അപ്പോൾ ആ മഹേശ്വരനെ, ആ പരമാത്മാവിനെ നമ്മൾ മനസ്സിൽ ആരാധിക്കുക, സങ്കല്പങ്ങൾ കൊണ്ട് ആരാധിക്കുക. ഇത് സാധിച്ചാൽ വളരെ നല്ലതാണ്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ധ്യാനം എന്നുള്ളത് ധ്യാനാത്മകമാണ്. ഇത്തരത്തിലുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു ഭക്തി അർച്ചന എന്നുള്ളത് തികച്ചും ധ്യാനാത്മകമാണ്. ഇപ്പോൾ ചിത്തത്തിന് ഏകാഗ്രത കൈവരിക്കാൻ സാധിക്കും. അത് മാത്രമല്ല, ചിത്തത്തിന് കുറച്ചെങ്കിലും ഏകാഗ്രത കൈവരിച്ച ഒരു സാധന മാത്രമേ ഇങ്ങനെയൊരു സാധനയിലെ ഉയർച്ച കിട്ടുള്ളൂ. അതായത് മാനസികമായിട്ടുള്ള ഉപാസന. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് മറ്റൊരു സാധനയുടെയും ആവശ്യമില്ല എന്ന് പറയുക. അതായത് ഒരു അമ്പലത്തിൽ കൂടി പോകേണ്ടതായിട്ടില്ല. മാനസിക സാധന ശീലിക്കുന്നവർക്ക് അല്ലെങ്കിൽ അതിന് സാധിക്കുന്നവർക്ക് ഒരു ക്ഷേത്രത്തിലേക്കും പോകേണ്ടതായിട്ടില്ല, ഒരു പൂജയും ചെയ്യേണ്ടതായിട്ടില്ല, ഒരു മന്ത്രവും ചെയ്യേണ്ടതായിട്ടില്ല. ആ സാധകൻ പരമാത്മാവാകുന്ന ആ ഒരു ബിംബത്തിൽ മനസ്സാകുന്ന പൂജാപുഷ്പത്തെ അർപ്പിക്കുന്നതിലൂടെ നിർവൃതിയുടെ പരമകാഷ്ഠയെ പ്രാപിക്കുന്നു. അപ്പോൾ അത്രയ്ക്കൊന്നും ആധ്യാത്മികതയുടെ ഔന്നത്യം ആർജിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിലും വിഷമിക്കേണ്ട ആവശ്യമില്ല എന്ന് കൂടി പറയാം. കുറച്ച് പൂക്കൾ പറിച്ചിട്ട് മഹേശ്വരന് അർച്ചനയായിട്ട് നൽകാം. ഇപ്പോൾ വീട്ടിൽ ഭഗവാന്റെ ഫോട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ ആ ഫോട്ടോയിൽ കുറച്ച് പൂക്കൾ പറിക്കുക. അത് കാട്ടുപൂക്കളായാലും വേണ്ടില്ല എന്ന് പറയുക, എന്ത് പൂക്കളായാലും വേണ്ടില്ല. കിട്ടുന്ന പൂക്കളെ കൊണ്ടുവന്നിട്ട് ഭഗവാന് നമ്മൾ അർച്ചന ചെയ്യുക. അപ്പോഴും എന്ത് കിട്ടും? ചിത്തസ്ഥൈര്യം കൈവരിക്കാനായിട്ട് സാധിക്കും. ഇത് കായിക സാധനയാണ്. പ്രകടമായിട്ട് നടക്കുന്ന ഇത്തരം പൂജകൾക്കാണിന്ന് കൂടുതൽ പ്രചാരം അല്ലേ? നമുക്ക് ഇത്തരത്തിലുള്ള പൂജകൾക്കാണ് ഏറ്റവും കൂടുതൽ ആളുകളുള്ളത്. ഇനി അതിനും സാധിച്ചില്ല എങ്കിൽ വാചികമായിട്ടുള്ള പൂജ, അതായത് മന്ത്രജപത്തെ സാധനയായിട്ട് അനുഷ്ഠിക്കാം. അങ്ങനെയായാലും ആധ്യാത്മിക ഐക്യം നമുക്ക്, ആത്മീയ ഐക്യം നമുക്ക് ഉറപ്പിക്കാനായിട്ട് സാധിക്കും. അതായത് മനസ്സിലെ മാലിന്യങ്ങൾ നീങ്ങാനായിട്ട് സഹായിക്കും. മന്ത്രങ്ങൾ ജപിക്കുക, സഹസ്രനാമങ്ങൾ, മന്ത്രങ്ങൾ ഇതൊക്കെ ജപിക്കുക. ഇപ്പോൾ വിശുദ്ധമായിട്ടുള്ള എല്ലാ ഗ്രന്ഥങ്ങളും ഗുരു ഉപദേശങ്ങളും എല്ലാ മന്ത്രങ്ങളാണെന്ന് പറയുക. അപ്പോൾ ഈ ഇതൊക്കെ നിരന്തരം സ്വാധ്യായം ചെയ്താലും മതി, നമുക്ക് ഒരു സംശയം വേണ്ട, ഈ മായാ മുതലയുടെ പിടിയിൽ നിന്നും ഒരു സാധകന് പുറത്തു കടക്കാനായിട്ട് സാധിക്കും. വിശ്വാസപൂർവ്വം അനുഷ്ഠിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈശ്വര പൂജ എന്നുള്ളത്, മഹേശ പൂജ എന്നുള്ളത്,
മാനസികമായിട്ട് ചെയ്യാം, അതാണ് ഏറ്റവും ഉത്തമം. രണ്ട്, കായികമായിട്ട് ചെയ്യാം, അതായത് പൂജകളിലൂടെ ചെയ്യാം. മൂന്ന്, മാനസികമായിട്ട് വാചികമായിട്ട്, അതായത് മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ടും നമുക്ക് അർച്ചന ചെയ്യാം. ആർക്ക്? മഹേശനെ. മഹേശൻ എന്നുള്ളത് ആത്മാവിനെ തന്നെയാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 30 നമുക്ക് നാളെ വിചാരം ചെയ്യാം. ഹരിയും.